ശരിക്കുള്ള ഞാൻ എവിടെയോ ആ കോടീശ്വരന്റെ വീട്ടിൽ നല്ല തുടുത്തല്ല സുന്ദരക്കുട്ടപ്പനായിട്ട് കഴിയേ. ഈരിക്കലും ഞാനില്ലേ, അത് ഞാനല്ല. നമ്മൾ ആരാന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഐഡന്റിറ്റിയെ കുറിച്ചാണ് ചോദ്യം. ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഇന്നത്തെ സുവിശേഷത്തിൽ നിന്നും നമുക്ക് കിട്ടുന്നുണ്ട്. ഈശോയെ പരീക്ഷിക്കാനായി സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമാണോ എന്ന ചോദ്യവുമായി എത്തിയതായിരുന്നു ഫരിസേയർ. അവരിൽ നിന്ന് ഒരു ദനാറ വാങ്ങി അതിൽ ഇംപ്രിന്റ് ചെയ്തിരിക്കുന്ന സീസറിന്റെ ചിത്രം കാണിച്ചു കൊടുത്തിട്ട് ഈശോ അവരോട് പറഞ്ഞു, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക എന്ന്. സീസറിന്റെ ചിത്രം ആലേഖനം ചെയ്ത നാണയം സീസറിനുള്ളതായി. അപ്പൊ പിന്നെ ദൈവത്തിനുള്ളത് എന്താണ്? ഇവിടെയാണ് നമ്മുടെ ഐഡന്റിറ്റിയെ കുറിച്ചുള്ള ക്ലൂ. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മുടെ സൃഷ്ടിയെ കുറിച്ച് നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്, ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന്. അതെ, നാം എല്ലാവരും അവന്റെ ഛായയും സാദൃശ്യവും മുദ്രണം ചെയ്യപ്പെട്ട അവന്റെ നാണയങ്ങളാണ്. അവന്റെ മുദ്ര പേറുന്നത് കൊണ്ട് തന്നെ നാം എല്ലാവരും അവനുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവൻ നമുക്ക് നൽകിയിരിക്കുന്ന ഈ ഐഡന്റിറ്റിക്ക്, അവന്റെ ഛായയ്ക്കും സാദൃശ്യത്തിനും മങ്ങലേൽക്കാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഈ കടമ നിർവഹിക്കാൻ രണ്ട് കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ജീവിതത്തിൽ അവന് ഇഷ്ടമുള്ളത് മാത്രം ചെയ്യുക, അവന് ഇഷ്ടമില്ലാത്തത് ചെയ്യാതിരിക്കുക. അതെന്തൊക്കെയാണെന്നോർത്ത് ഇപ്പോഴേ ടെൻഷൻ അടിക്കേണ്ട. ഓരോ സമയത്തും ചെയ്യേണ്ടത് എന്താണെന്ന് നമ്മുടെ മനസാക്ഷിയിലൂടെ അവൻ തന്നെ നമ്മോട് സംസാരിക്കും. അവന്റെ ഛായയും സാദൃശ്യവും പതിഞ്ഞ പൊൻനാണയങ്ങളാകുന്ന നമ്മുടെ ജീവിതങ്ങളെ മുദ്രണത്തിന് മങ്ങലേൽക്കാതെ ഭംഗം വരാതെ നമുക്ക് കാത്തു സൂക്ഷിക്കാം.